कृष्ण कैसा हालत है माता जी? കേൾക്കാൻ പറ്റുന്നില്ല മാതാജി, സൗണ്ട് വരുന്നില്ല. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ആണല്ലോ. ഇല്ല മാതാജി, സൗണ്ട് ബ്രേക്ക് ആയി ഒട്ടും കേൾക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ തുടങ്ങട്ടെ എന്നാല്. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാൻ തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യോ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ക്ഷപാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീരാധാസ്വാമി ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. കേൾക്കാമല്ലോ അല്ലേ? ഇപ്പൊ കേൾക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം കൽപതരുമുദ്യൈതം ഫലം ശുഭനികാദം തത്രിവസംവിദം പിബത ഭാഗവതം രസമാലയം. മുരഹോ രസികാ ഭുവിഭാവുകാഃ നാരായണം നമസ്കൃത്യം ചൈവന്യോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അഷ്ടപ്രായേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരുമന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യമദാനന്ദാനമോഷേ കൃത്ര ശ്രീമദ്ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 16. പരീക്ഷിത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു. ശ്ലോകം. സൂതവാച തതഃ പരീക്ഷിത് ദ്വിജവർയശിക്ഷയാ മഹീം മഹാഭാഗവതഃ ശാസഃ. യഥാ ഹി സൂത്യാമപി ചാദകൗപികാഃ സമാദിശൻ വിപ്രമഹഃ ലാഭുശല. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച തതഃ പരീക്ഷിത് ദ്വിജവർയശിക്ഷയാ മഹാഭാഗവതഃ ശാസഃ. എല്ലാവർക്കും മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? അങ്ങനെ മെസ്സേജ് ഇടുന്ന മാതാ മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ അഡൗട്ട് ചെയ്തിട്ടാണല്ലോ. അൺമ്യൂട്ട് ആവുന്നില്ലെന്ന്.
നോക്കൂ. ഇപ്പൊ പറ്റുന്നുണ്ട് മാതാജി. ഇത്ര നേരം കൊണ്ട് മെസ്സേജ് ഇടുക, അൺമ്യൂട്ട് പറ്റുന്നില്ല. ഞാൻ എടുക്കാൻ അറിയത്തില്ലായിരുന്നോ മീറ്റ് ചെയ്തിട്ട്? അല്ല, അൺമ്യൂട്ട് പറ്റുന്നില്ലായിരുന്നു. സൂക്തല്ല. ശരിയായി. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. വാച സൂതവാച വിജവലി ശിക്ഷയാ യഥാ ഹി സൂര്യാമപി ചാദപിതാഃ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തദാ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തതഃ അനന്തരം മഹാരാജാവ് പരീക്ഷിത് ദ്വിജരായ ബ്രാഹ്മണ ശ്രേഷ്ഠർ ശിക്ഷയ അവരുടെ ഉപദേശപ്രകാരം മഹിഭൂമി മഹാഭാഗവത മഹാഭക്തൻ ശശാസ ധരിച്ചു. ഗതകാലത്ത് യഥ അവർ പ്രസ്താവിച്ചതുപോലെ ഹി നിശ്ചയമായും സുത്യാം അദ്ദേഹത്തിന്റെ ജനന സമയത്ത് അഭിജാത കോപിതാഹ ജനന സമയത്തെ വിദഗ്ധരായ ജ്യോത്സ്യന്മാർ സമാദിശൻ അവരുടെ അഭിപ്രായം പറഞ്ഞു. വിപ്ര അല്ലയോ ബ്രാഹ്മണരെ, മഹത് ഗുണ ശ്രേഷ്ഠമായ ഗുണങ്ങൾ തഥാ അതിനെ ശരിവെക്കുന്ന തരത്തിൽ സൂതഗോസ്വാമി പറഞ്ഞു, അല്ലയോ വിദ്വാൻമാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെ. അനന്തരം മഹാരാജാവ് പരീക്ഷിത് മഹാഭാഗവതൻ എന്ന നിലയിൽ ദ്വിജശ്രേഷ്ഠരായ ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം അഖില ഭുവനവും ഭരിക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാർ പഠിച്ച ഉത്കൃഷ്ടമായ അനുസരിച്ച് അദ്ദേഹം ഭരണം നിർവഹിച്ചു. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ എന്താ കണ്ടത്? പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു അല്ലെ. ഭഗവാൻ ഇവിടെ നിന്ന് പോയ ശേഷം കലി പ്രഭാവം വന്നു എന്ന് മനസ്സിലാക്കി യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാന്റെ പുറകെ അല്ലെ, ഭഗവാന്റെ പാർശ്വന്മാരാണ് അവരൊക്കെയും, അവര് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ആ സമയത്ത് എന്താണ് ആദ്യം ചെയ്തത്? പരീക്ഷിത് മഹാരാജാവിന് ട്രെയിനിങ് കൊടുത്തു അല്ലെ. എങ്ങനെ ഒരു രാജാവ് രാജ്യം ഭരിക്കണം എന്ന് ട്രെയിനിങ് കൊടുത്തിട്ട് അവിടെ രാജാവാക്കി വാഴിച്ചിട്ടാണ് അവര് പോയത്. അവരിവിടുന്ന് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോയത്. അപ്പൊ അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കലി കാലത്തില് ആദിത്യ രാജാവായിട്ടാണ് വരുന്നത് അല്ലെ. കലി തുടങ്ങിയപ്പോ തന്നെ യുധിഷ്ഠിര മഹാരാജാവ് വിരമിച്ചു പോയി. അപ്പൊ കലികാലം വന്നപ്പോഴുള്ള ഫസ്റ്റ് രാജാവാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. അതാണ് ഈ അധ്യായത്തിൽ നോക്കുന്നത്. സുധഗോസ്വാമി പറയാണ്, വിദ്വാൻമാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെ. സുധഗോസ്വാമി ആരെയാണ് ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നത്? ശൗനകാദി മഹർഷിമാരെയാണ് അല്ലെ. സുധഗോസ്വാമി ആർക്കാണ് ഉപദേശം കൊടുക്കുന്നത്? ശൗനകാദി മഹർഷിമാർ. ഇവിടെ വെച്ച് നൈമിഷാരണ്യത്തിൽ വെച്ച് അല്ലെ. അവിടെ അവരോടാണ് പറയുന്നത്, വിദ്വാൻമാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെ. അനന്തരം മഹാരാജാവ് പരീക്ഷിത് മഹാഭാഗവതൻ എന്ന നിലയിൽ ദ്വിജശ്രേഷ്ഠരായ ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം അഖില ഭുവനവും ഭരിക്കാൻ ആരംഭിച്ചപ്പോ ബ്രാഹ്മണരുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ടായിരിക്കണം ഒരു രാജാവ്, ഒരു ക്ഷത്രിയ രാജാവ് രാജ്യം ഭരിക്കേണ്ടത്. അപ്പൊ അതിൻ പ്രകാരം തന്നെ, അതായത് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായ യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാർ പ്രവചിച്ച ഉത്കൃഷ്ടമായ ഗുണങ്ങൾക്കനുസരിച്ച് അദ്ദേഹം ഭരണം നിർവഹിച്ചു. നമ്മൾ നേരത്തെയുള്ള അധ്യായത്തിൽ വായിച്ചിട്ടുണ്ട്. പരീക്ഷിത് മഹാരാജാവ് ജനിച്ച സമയത്ത് അദ്ദേഹത്തിന് ജ്യോതിഷന്മാരൊക്കെ എന്താണ് പറഞ്ഞത് എന്ന് അല്ലെ. ഓരോരുത്തരും വളരെ ഗംഭീരമായിട്ട് പറഞ്ഞാല് ഭക്തനാണ്, എങ്ങനെയാണോ തന്റെ പൂർവികന്മാരെ രാജ്യം ഭരിച്ചത് അതേപോലെ അദ്ദേഹം രാജ്യം ഭരിക്കും അല്ലെ. എല്ലാ കാര്യങ്ങളും അതിൽ വ്യക്തമായിട്ട് പറഞ്ഞു. അതിന് പ്രകാരം തന്നെയായിരുന്നു ആര് രാജ്യം ഭരിച്ചത്? പരീക്ഷിത് മഹാരാജാവ്. മഹാത്മേസി ഭക്തി വേദാന്ത സംശ്ലേഷിച്ചു. പരീക്ഷിത് മഹാരാജാവിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതരായ ബ്രാഹ്മണർ അദ്ദേഹത്തിന്റെ ചില ശ്രേഷ്ഠ ഗുണങ്ങളെ കുറിച്ച് മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. ഭഗവാന്റെ മഹാഭക്തനാകിയാൽ മഹാരാജാവ് പരീക്ഷിത്ത് ആ ഗുണവൈശിഷ്ട്യങ്ങളെല്ലാം വികസിപ്പിച്ചു. യഥാർത്ഥ യോഗ്യത എന്നത് ഭഗവത് ഭക്തനായി തീരുകയാണ്. ഭക്തനായി തീരുമ്പോൾ ഒരുവൻ ഉണ്ടായിരിക്കേണ്ട മേന്മയേറിയ സദ്ഗുണങ്ങളെല്ലാം ക്രമേണ പുഷ്ടിപ്പെടുന്നു. മഹാഭാഗവതൻ അഥവാ ഒന്നാന്തരം ഭക്തനായിരുന്ന പരീക്ഷിത് മഹാരാജാവ് ഭക്തിശാസ്ത്രത്തിൽ വിദഗ്ധൻ മാത്രമായിരുന്നില്ല, അതീന്ദ്രിയ ഉപദേശങ്ങളാൽ മറ്റുള്ളവരെ ഭക്തരാക്കി മാറ്റാൻ കഴിവുള്ളവനുമായിരുന്നു. ഒരു ഗുരു, ആധ്യാത്മിക ഗുരുവും കൂടിയായിരുന്നു അല്ലെ. പരീക്ഷിത് മഹാരാജാവ് സ്വയം ഭക്തനായിരുന്നു, മാത്രമല്ല മറ്റുള്ളവർക്ക്
ഭക്തി മാർഗത്തിലേക്ക് വരത്തക്ക വിധത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കാൻ കഴിവുള്ളയാളായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. അതിനാൽ ഒന്നാന്തരം ഭക്തനായിരുന്ന പരീക്ഷിത് മഹാരാജാവ് രാജ്യഭരണ നിർവഹണ കാര്യങ്ങളിൽ ശാസ്ത്രങ്ങളെ ആധാരമാക്കി ഉചിതമായ ഉപദേശം നൽകാൻ തക്ക യോഗ്യതയുള്ള ശ്രേഷ്ഠരായ സാധുക്കളോടും പണ്ഡിതരായ ബ്രാഹ്മണരോടും കൂടി ആലോചിക്കുക പതിവായിരുന്നു. അപ്പോൾ ബ്രാഹ്മണരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് രാജ്യകാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് പരീക്ഷിത് മഹാരാജാവ്. ഇന്നത്തെ കാലത്ത് എന്താ ചെയ്യുന്നത്? കുറെ എന്താണ് IAS ഓഫീസർമാരോടാണ് ഡിസ്കസ് ചെയ്യുക അല്ലെ. പക്ഷെ പരീക്ഷിത് മഹാരാജാവിന്റെ കാലം വരയ്ക്കെങ്കിലും ശുദ്ധരായിട്ടുള്ള ഭക്തരായിട്ടുള്ള ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരമാണ് രാജ്യം ഭരിച്ചിരുന്നത്. ആധുനിക ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധിപന്മാരെക്കാൾ ഉത്തരവാദിത്വമുള്ളവരായിരുന്നു അന്നത്തെ ശ്രേഷ്ഠരായ രാജാക്കന്മാർ. എന്തെന്നാൽ അവർ വേദശാസ്ത്രങ്ങളിൽ നൽകപ്പെട്ടിരിക്കുന്ന ഉത്കൃഷ്ടരായ പ്രാമാണികന്മാരുടെ ഉപദേശങ്ങൾ പിന്തുടരുക വഴി അവരെ അനുസരിച്ചിരുന്നു. എന്നും ഓരോരോ പുതിയ നിയമങ്ങൾ പാസാക്കുകയും എന്തെങ്കിലും ഉദ്ദേശ സാധ്യത്തിനായി സൗകര്യപ്രദമായി അവയിൽ വീണ്ടും വീണ്ടും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്ന അപ്രായോഗികരായ വിഡ്ഢികളുടെ ആവശ്യമേ അന്നുണ്ടായിരുന്നില്ല. മനു, യാജ്ഞവൽക്യൻ, പരാശരൻ എന്നിവരെ പോലുള്ള മുക്താത്മാക്കളായ മുനിശ്രേഷ്ഠരാൽ മുമ്പ് തന്നെ നിയമങ്ങളും നിബന്ധനകളും എല്ലാം പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. അവയെല്ലാം എല്ലാ കാലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും നടപ്പിലാക്കാൻ അനുയോജ്യമായവയുമായിരുന്നു. ആകയാൽ നിയമനിബന്ധനകളെല്ലാം ദൂഷ്യമോ പഴുതുകളോ ഇല്ലാത്തവയും പ്രാമാണികവുമായിരുന്നു. അപ്പോ പറഞ്ഞു തരുന്നത് ശാസ്ത്രവിധിപ്രകാരം എങ്ങനെ രാജ്യം ഭരിക്കണം എന്ന് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എഴുതി വെച്ചിട്ടുള്ളത്? യാജ്ഞവൽക്യൻ, മനു, പരാശരൻ ഇങ്ങനെയുള്ള മുക്താത്മാക്കളാൽ നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്ങനെ ഒരു രാജ്യം ഭരിക്കണം, അവിടെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ, എന്തൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യണം, എന്തൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പൊ അതൊന്നും ശ്രദ്ധിക്കാതെ അതൊന്നും നോക്കാതെ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഒരിക്കൽ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് മാറ്റം വരുത്തുമല്ലോ. ഇതിന്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വേദവിധിപ്രകാരം നമ്മുടെ രാജ്യം ഭരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ലൂപ്പ് ഹോൾ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ എങ്ങനെയാണ്, എന്തെങ്കിലും ഒരു നിയമം വന്നാല് അതിനെ ലംഘിക്കാനുള്ള വഴിയും ആ നിയമത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോ കുറച്ചു പേർക്ക് നിയമം ബാധകമാവും, കുറച്ചു പേർക്ക് നിയമം ബാധകമാവില്ല. ഒരുപാട് അഴിമതികളും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷെ അന്നുള്ള രാജ്യഭരണം അങ്ങനെ ആയിരുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് ശാസ്ത്രവിധിപ്രകാരം അതിന് തിരുത്തലിന്റെ ആവശ്യമില്ല അല്ലെ. ശരിക്കും എന്തുകൊണ്ടാണ് അത് തിരുത്തൽ ആവശ്യമില്ലാത്തത്? നമ്മൾ മനസ്സിലാക്കി 4 ന്യൂനതകൾ ഉള്ളവരാണ് മനുഷ്യര്. ഈ മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? അത് തെറ്റായിരിക്കും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മുടെ പൊട്ട ബുദ്ധി വെച്ചാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? വേദൈശ്ച സർവൈർ അഹമേവ വേദ്യു വേദാന്ത കൃത് വേദ വിദേവചഹം. ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് വേദം, അതുകൊണ്ടാണ് അതില് ഒരു തെറ്റും ഉണ്ടാവില്ല എന്ന് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞു തരുന്നത്. ശാസ്ത്രങ്ങളൊക്കെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ടുള്ളത് ഭഗവാനിൽ നിന്ന് തന്നെയാണ്. മഹാരാജാവ് പരീക്ഷത്തിനെ പോലുള്ള രാജാക്കന്മാർക്ക് അവരുടേതായ ഉപദേശക സമിതി ഉണ്ടായിരുന്നു. ആ ഉപദേശക സമിതിയിലെ അംഗങ്ങളെല്ലാം തന്നെ ഉത്കൃഷ്ടരായ ഋഷിമാരോ ഒന്നാന്തരം ബ്രാഹ്മണരോ ആയിരുന്നു. അവർ പ്രതിഫലം ഒന്നും സ്വീകരിച്ചിരുന്നില്ല. മാത്രവുമല്ല അവർക്ക് അത്തരം പ്രതിഫലത്തിന്റെ യാതൊരു ആവശ്യവും നേരിട്ടതുമില്ല. മുടക്കു മുതൽ കൂടാതെ ശ്രേഷ്ഠമായ ഉപദേശം ലഭിക്കുമായിരുന്നു. അവർ സ്വതവേ സമദർശികളായിരുന്നു. അതായത് മനുഷ്യരോടും മൃഗങ്ങളോടും എല്ലാവരോടും സമഭാവനയുള്ളവരായിരുന്നു. അവർ രാജാവിന് ജനങ്ങളെ സംരക്ഷിക്കുവാനും പാവമൃഗങ്ങളെ വധിക്കുവാനുമുള്ള ഉപദേശം നൽകിയിരുന്നില്ല. അത്തരം ഉപദേശക സമിതിയിലെ അംഗങ്ങൾ മൂഢന്മാരോ മൂഢസ്വർഗം സൃഷ്ടിക്കുന്ന പ്രതിനിധികളോ ആയിരുന്നില്ല. അവരെല്ലാം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരായിരുന്നു. ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും രാജ്യത്തിലെ എല്ലാ ജീവജാലങ്ങളും എങ്ങനെ സന്തോഷവാന്മാരായിരിക്കാം എന്ന് അവർക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. തിന്നും കുടിച്ചും ഉല്ലസിച്ചും ആസ്വദിക്കുക എന്ന ഭോഗവാദത്തിൽ അവർ തൽപരരായിരുന്നില്ല. അവർ ശരിയായ അർത്ഥത്തിലുള്ള ദാർശനികരും മാനവ ജീവിതത്തിന്റെ ദൗത്യം എന്തെന്ന് പൂർണ്ണ ബോധ്യമുള്ളവരുമായിരുന്നു. രാജാവിന്റെ ഉപദേശക സമിതിയിലെ അംഗങ്ങൾ ഈ എല്ലാവിധ ധാർമ്മിക ചുമതലകൾക്കും വിധേയരായി ശരിയായ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. രാജാവ് അഥവാ ഭരണത്തലവനാകട്ടെ സ്വയം ഒരു യോഗ്യനായ ഭഗവത് ഭക്തൻ എന്ന നിലയിൽ രാജ്യത്തിന്റെ ക്ഷേമത്തിനായി അവരുടെ നിർദ്ദേശങ്ങളെ സൂക്ഷ്മമായി അനുസരിച്ചിരുന്നു. ഇപ്പോ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത് മുഴുവനും പരീക്ഷിത് മഹാരാജാവിന്റെ ഉപദേശക സമിതിയെ കുറിച്ചാണ് അല്ലെ. അവിടെ ഒരു ഉപദേശക സമിതി ഉണ്ടായിരുന്നു. അവരൊക്കെ ഭഗവാന്റെ ശുദ്ധഭക്തരായിരുന്നു, യഥാർത്ഥത്തിലുള്ള ആചാര്യന്മാരായിരുന്നു, എല്ലാവിധ ജ്ഞാനവും ഉള്ളവരായിരുന്നു. അവർക്കാർക്കും ഇന്ദ്രിയാസ്വാദനം ഒട്ടും തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അവരാരും പ്രതിഫലം ആഗ്രഹിച്ച് അല്ല പണിയെടുത്തത് അല്ലെ. ജോലി ചെയ്തതൊന്നും പ്രതിഫലം ആഗ്രഹിച്ചല്ല. ഇന്ന് ശമ്പളം കൂട്ടി കിട്ടിയാൽ നല്ല രീതിയിൽ ചെയ്യും, അല്ലെങ്കിൽ ശമ്പളം കുറഞ്ഞാൽ ആ ശമ്പളത്തിന്റെ അനുസരിച്ചാണ് വർക്ക് ഇരിക്കുക. അങ്ങനെയല്ല അന്നത്തെ കാലത്ത് ആളുകൾ ഇരിക്കുന്നത്.
അവരൊക്കെയും ശുദ്ധരായ ഭഗവത് ഭക്തരായിരുന്നു. എല്ലാ ജനങ്ങളെയും ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കത്തക്ക വിധത്തിലാണ്. അതായത് ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും സുഖമായിരിക്കേണ്ട രീതി എന്താണെന്ന് അവർക്ക് അറിയാമെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ശരിയാവുക? അത് ഈ ജന്മത്തിൽ സുഖഭോഗങ്ങൾ ആസ്വദിക്കുക എന്നുള്ളതല്ല, ഈ ജന്മത്തിൽ ധാർമ്മികമായി ജീവിച്ച് അടുത്ത ജന്മത്തില് ഉത്കൃഷ്ടമായ ഒരു ശരീരം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകത്തക്കത്തില് വിധത്തിൽ അവരെ എന്താ പറയാ, അവരെ ഭക്തന്മാരാക്കി മാറ്റാൻ കഴിവുള്ള രീതിയിലുള്ള ഭരണമാണ് അവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവർക്കൊക്കെ ശരിയായ രീതിയിൽ അറിയാം. അവരാരും മൃഗവധം പ്രോത്സാഹിപ്പിച്ചില്ല. മൃഗങ്ങളും മനുഷ്യരും ഒക്കെ ഭഗവാന്റെ ശാശ്വത അംശമാണ്. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, മമൈ വാംശോ ജീവലോകെ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. മനുഷ്യലോകെ എന്നല്ല, ഭക്തലോകെ എന്നല്ല. അപ്പോ ജീവലോകെ, ജീവനുള്ള എല്ലാം ഭഗവാന്റെ ശാശ്വത അംശമാണെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായിരുന്നു. രാജാവ് അഥവാ ഭരണത്തലവനാകട്ടെ സ്വയം ഒരു യോഗ്യനായ ഭഗവത് ഭക്തൻ എന്ന നിലയിൽ രാജ്യത്തിന്റെ ക്ഷേമത്തിനായി അവരുടെ നിർദ്ദേശങ്ങളെ സൂക്ഷ്മമായി അനുസരിച്ചിരുന്നു. അപ്പോ അദ്ദേഹം ഭക്തനായതുകൊണ്ട് തന്നെ അവർ തന്നിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ യഥാവിധി പരിപാലിച്ചിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ അഥവാ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലത്ത് രാജ്യം ശരിയായ അർത്ഥത്തിൽ തന്നെ ഒരു ക്ഷേമരാഷ്ട്രമായിരുന്നു. കാരണം രാജ്യത്തെ മനുഷ്യനായാലും മൃഗമായാലും ശരി ആരും തന്നെ അസന്തുഷ്ടരായിരുന്നില്ല. ലോകക്ഷേമത്തിന് അനുയോജ്യമായ ഒരു ഉത്തമ രാജാവായിരുന്നു മഹാരാജാവ് പരീക്ഷിത്ത്. അപ്പോ യുധിഷ്ഠിരനെ പോലെ തന്നെ ഒരു നല്ലൊരു രാജാവായിരുന്നു, നല്ലൊരു ഭരണമാണ് പരീക്ഷിത് മഹാരാജാവും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ മനസ്സിലാക്കി തരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സ തനയാം ഉപയേമ ഇരാവതീം ജനമേജയാദീംശ തുരസ്തസ്യാമുത്പത ജനമേജയദാംശി ജനമേജയാദീംശ തുരസ്തസ്യാമുപത്പാദയത്സുതാൻ. ഇവിടെ എന്തോ മിസ്റ്റേക്ക് ഉണ്ട് തോന്നുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ജയ ആദീൻ ചതുരസ്യ തനയാ ജനമേയാദീശ്ചതുരാസ്തസ്യാമുത്പാദയത് സുധാൻ. ഹരേ കൃഷ്ണ. ഒരു കറക്ഷൻ, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ ഫീൽ ചെയ്യുന്നു, അറിയില്ല. ജനമേയാദീശ്ചതുരാസ്തസ്യാമുത്പാദയത് ജനമേയൻ തുടങ്ങിയ 4 പുത്രന്മാരെ ഉത്പാദിപ്പിച്ചു. അദ്ദേഹം ഉത്തരസ്യ രാജാവ് ഉത്തരന്റെ തനയാം പുത്രി ഉപയേമെ പരിണയിച്ചു. ഇരാവതി ജനമേജയ ആദി മഹാരാജാവ് ജനമേജയൻ മുതലായ ചതുരഹ 4 തസ്യ അവളിൽ ഉത്പാദയ ജനിപ്പിച്ചു സുതാൻ പുത്രന്മാരെ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിച്ചേ. പരീക്ഷിത് മഹാരാജാവ് ഉത്തര രാജാവിന്റെ പുത്രിയെ പരിണയിക്കുകയും മഹാരാജാവ് ജനമേജയൻ ആദിയായ 4 പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. അപ്പോ പരീക്ഷിത് മഹാരാജാവിന്റെ ഡീറ്റെയിൽസ് പറയാണ്. മഹാരാജാവ് ഉത്തര രാജാവ്, ഉത്തര എന്ന് പറയുന്ന പരീക്ഷിത് മഹാരാജാവിന്റെ അമ്മയും ഉത്തരയാണ്. ഇത് വേറെ രാജാവാണ്. അപ്പൊ ഉത്തര രാജാവിന്റെ മകളായിട്ടുള്ള മകളെ വിവാഹം കഴിക്കുകയും ജനമേജയൻ തുടങ്ങിയ 4 പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. അപ്പൊ 4 പുത്രന്മാർ, ജനമേജയൻ ഫേമസ് ആണല്ലേ. ജനമേജയനാണ് എന്ത് എഴുതിയിട്ടുള്ളത്? മഹാഭാരതം എന്തോ ഒന്നുണ്ടല്ലോ, എന്തോ എഴുതിയിട്ടുണ്ടല്ലോ. ജനമേജയൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ഒരു ആചാര്യനായിരുന്നു ജനമേജയൻ. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദി ചെയ്തു. ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്, ശ്രീ പ്രഭുപാദർ എക്സ്പ്ലെയിൻ ചെയ്തു. വിരാട് രാജാവിന്റെ പുത്രിയും പുത്രനും പരീക്ഷിത് മഹാരാജാവിന്റെ മാതുലനുമായിരുന്നു മഹാരാജാവ് ഉത്തരൻ. വിരാട് രാജന്റെ പുത്രനും പരീക്ഷിത് മഹാരാജാവിന്റെ മാതുലനുമായിരുന്നു മഹാരാജാവ് ഉത്തരൻ. അപ്പൊ അമ്മാവനാണ് ഉത്തരൻ എന്ന് പറയുന്നത്. അമ്മാവനാണ്, ഉത്തര രാജാവിന്റെ പുത്രിയാണ്. അമ്മാവന്റെ മകളെയാണ് കഴിച്ചിരിക്കുന്നത്, അതായത് വിവാഹം കഴിച്ചിരിക്കുന്നത്. അമ്മയുടെ സഹോദരനാണ് ഉത്തരൻ. ആ ഉത്തരന്റെ മകളെയാണ് പരീക്ഷിത് മഹാരാജാവ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുത്രിയായ ഇരാവതി പരീക്ഷിത് മഹാരാജാവിന്റെ ബന്ധത്തിലുള്ള സഹോദരിയായിരുന്നു. പക്ഷേ ഒരേ ഗോത്രത്തിൽ അല്ലെങ്കിൽ കുലത്തിൽപ്പെട്ടവരല്ലാത്ത പക്ഷം ബന്ധത്തിലുള്ള സഹോദരന്മാർ തമ്മിലുള്ള വിവാഹം അനുവദിച്ചിരുന്നു.
വൈദിക സമ്പ്രദായം അനുസരിച്ചുള്ള വിവാഹത്തിൽ ഗോത്രത്തിന്റെ അഥവാ കുലത്തിന്റെ പ്രാധാന്യത്തിന് ഊന്നൽ നൽകിയിരുന്നു. മാതാവിന്റെ ബന്ധം വഴിക്കുള്ള സഹോദരി ആയിരുന്നിട്ടും സുഭദ്രയെ അർജുനൻ വിവാഹം കഴിക്കുകയുണ്ടായി. അപ്പോ അമ്മാമന്റെ മകളെ നമ്മളെ മുറപ്പെണ്ണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ, അവരെ വിവാഹം കഴിക്കുന്നത് അനുവദനീയമാണെന്നാണ് ഇവിടെ പറഞ്ഞത്. ജനമേജയ രാജർഷിമാരിൽ ഒരുവനും മഹാനായ പരീക്ഷിത് മഹാരാജാവിന്റെ പുത്രനുമായ ജനമേജയ രാജാവിന്റെ മാതാവിന്റെ നാമം ഇരാവതി അഥവാ ചിലരുടെ അഭിപ്രായം അനുസരിച്ച് മാതൃവതി എന്നായിരുന്നു. നാദാനീകൻ, ശംഖുകർണൻ എന്നീ 2 പുത്രന്മാർക്ക് ജനമേജയ രാജാവ് ജന്മം നൽകി. തീർത്ഥസ്ഥലമായ കുരുക്ഷേത്രത്തിൽ അദ്ദേഹം നിരവധി യജ്ഞങ്ങൾ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന് ശ്രുതസേനൻ, ഉഗ്രസേനൻ, ഭീമസേനൻ എന്നീ 3 ഇളയ സഹോദരന്മാരുണ്ടായിരുന്നു. അപ്പോ പരീക്ഷിത് മഹാരാജാവിന്റെ ബാക്കി 3 മക്കള് ആരൊക്കെയാണ്? ശ്രുതസേനൻ, ഉഗ്രസേനൻ, ഭീമസേനൻ. അദ്ദേഹം തക്ഷശില, അജന്ത ആക്രമിക്കുകയും തന്റെ ശ്രേഷ്ഠനായ പിതാവ് മഹാരാജ പരീക്ഷത്തിന്റെ മേലുള്ള നിയമാനുസാരമല്ലാത്ത ശാപത്തിന്മേൽ പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. തന്റെ പിതാവിന്റെ മരണത്തിനിടയാക്കി ദംശിച്ച തക്ഷകൻ ഉൾപ്പെടെയുള്ള സർപ്പവംശത്തെ ഹനിക്കുവാൻ അദ്ദേഹം മഹത്തായ സർപ്പയജ്ഞം അനുഷ്ഠിച്ചു. സ്വാധീന ശക്തിയുള്ള അനേകം ദേവന്മാരുടെയും ഋഷിമാരുടെയും അഭ്യർത്ഥന മാനിച്ച് സർപ്പവംശത്തെ ഹനിക്കുവാനുള്ള തന്റെ തീരുമാനത്തിന് അദ്ദേഹം മാറ്റം വരുത്തി. യജ്ഞം അവസാനിപ്പിച്ചുവെങ്കിലും യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവരെയും യഥോചിതമായ പാരിതോഷികങ്ങൾ നൽകി അദ്ദേഹം സംതൃപ്തരാക്കി. യജ്ഞത്തിൽ സന്നിഹിതനായിരുന്ന മഹാമുനി വ്യാസദേവൻ കുരുക്ഷേത്ര യുദ്ധചരിതങ്ങളെ കുറിച്ച് സ്വയം രാജാവിനെ വർണ്ണിച്ചു കേൾപ്പിച്ചു. പിന്നീട് വ്യാസദേവന്റെ കൽപ്പനപ്രകാരം അദ്ദേഹത്തിന്റെ ശിഷ്യൻ വൈശംപായനൻ മഹാഭാരത ഇതിഹാസം രാജാവിന് വിവരിച്ചു കൊടുത്തു. തന്റെ മഹാനായ പിതാവിന്റെ അകാല മൃത്യുവിൽ അത്യന്തം ദുഃഖാകുലനായ ജനമേജയ രാജാവ് പിതാവിനെ വീണ്ടും കാണാനുള്ള ഇംഗിതം മഹാമുനി വ്യാസദേവനെ അറിയിച്ചു. വ്യാസദേവൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റുകയും അദ്ദേഹം തന്റെ മുന്നിൽ സന്നിഹിതനായ സ്വപിതാവിനെയും വ്യാസദേവനെയും അത്യന്തം ആദരവോടെയും പ്രതാപത്തോടെയും പൂജിക്കുകയും ചെയ്തു. പൂർണ്ണ സംതൃപ്തനായ അദ്ദേഹം യജ്ഞത്തിൽ സന്നിഹിതരായ എല്ലാ ബ്രാഹ്മണർക്കും അത്യുദാരമായി ദാനം നൽകി. പരീക്ഷിത് മഹാരാജാവിന്റെ മകനായിട്ടുള്ള ജനമേജയനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം തക്ഷകൻ ദംശിച്ചാണ് പരീക്ഷിത് മഹാരാജാവ് മരണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ സർപ്പ വംശത്തെയും നശിപ്പിക്കാനുള്ള യത്നങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ ഒടുവില് ദേവന്മാരൊക്കെ വന്ന് ഇത് നിർത്തിവെക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോ അത് നിർത്തിവെക്കുകയും ചെയ്തു. ആ യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ദാനം നൽകുകയുണ്ടായി. എല്ലാവരെയും യഥാരീതിയിൽ പൂജിക്കുകയും ദാനം നൽകുകയും ചെയ്തു. പിന്നെ വ്യാസദേവനിൽ നിന്ന് മഹാഭാരതം മുഴുവൻ കേൾക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തിന് അച്ഛനോട് വളരെ വാത്സല്യം ഉണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു, നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ അച്ഛനെ ഒരിക്കൽ കൂടി ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചു. ആ ഒരു ആഗ്രഹം വ്യാസദേവൻ തന്നെ സാധിച്ചു കൊടുക്കുകയും അങ്ങനെ വ്യാസദേവനെയും അതുപോലെ പിതാവായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിനെയും പൂജിക്കാനും ആദരിക്കാനും ഒക്കെ ആർക്ക് സാധിച്ചിട്ടുണ്ട്? ജനമേജയ രാജാവിന് സാധിച്ചിട്ടുണ്ട്. രാജർഷി എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ആജഹാരാശ്വമേധാം ശ്രീം ഗംഗായാം ഭൂരി ദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവായത്രാക്ഷി ഗോചരാഹ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആജഹാരാശ്വമേധാം ശ്രീം ഗംഗായാം ഭൂരി ദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവായത്രാക്ഷി ഗോചരാഹ. ഹരേ കൃഷ്ണ മാതാജി. ആജഹാര അനുഷ്ഠിച്ചു. അശ്വമേധ യജ്ഞങ്ങൾ. 3 ഗംഗായാം ഗംഗാ നദീ തീരത്ത്. ഭൂരി ധാരാളമായി. ദക്ഷിണാൻ പാരിതോഷികങ്ങൾ. ശാരദ്വതം കൃപാചാര്യർക്ക്. ഗുരും ആത്മീയാചാര്യൻ. കൃത്വ തിരഞ്ഞെടുത്ത ശേഷം. ദേവാഹ ദേവന്മാർ. യത്ര എവിടെ. അക്ഷി നേത്രങ്ങൾ. ഗോചരാഹ പ്രവർത്തന രംഗത്തിനുള്ളിൽ, വീക്ഷണ പരിധിക്കുള്ളിൽ. വർത്തനം വാർത്തം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാഠിച്ചു. മാർഗനിർദ്ദേശം നൽകുന്ന തന്റെ ആത്മീയ ഗുരുവായി കൃപാചാര്യരെ തിരഞ്ഞെടുത്ത ശേഷം പരീക്ഷിത് മഹാരാജാവ് ഗംഗാ നദീ തീരത്തെ 3 അശ്വമേധ യാഗങ്ങൾ നടത്തി. പങ്കെടുത്തവർക്ക് ധാരാളം പാരിതോഷികങ്ങൾ നൽകിയാണ് അവ നിർവഹിച്ചത്. മാത്രവുമല്ല ഈ യാഗങ്ങളിൽ സാമാന്യ ജനത്തിന് പോലും ദേവന്മാരെ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോ അദ്ദേഹം ആചാര്യനായിട്ട് സ്വീകരിച്ചത് ആരെയാണ്? കൃപാചാര്യർ. കൃപാചാര്യർ നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. കൃപാചാര്യർ
കൗരവ പക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്ന ആളായിരുന്നു. യുദ്ധത്തിന് ശേഷം ഈ പറയുന്ന പാണ്ഡവരുടെ കൂടെ ഉണ്ടായി. ഇവരുടെ ആത്മീയാചാര്യനായിട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പഞ്ചപാണ്ഡവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോ പരീക്ഷിത് മഹാരാജാവിന്റെയും ഗുരുവായിട്ട് അദ്ദേഹം നിവിഷ്ടനായി. കൃപാചാര്യരെ അങ്ങനെ ഗുരുവായി സ്വീകരിച്ച ശേഷമാണ് ഗംഗാ നദീ തീരത്ത് 3 അശ്വമേധ യാഗം നടത്തിയത്. ആ പങ്കെടുത്തവർക്കൊക്കെ ഒരുപാട് പാരിതോഷികങ്ങൾ നൽകി. പങ്കെടുത്തവർക്കൊക്കെ ധാരാളം പാരിതോഷികങ്ങൾ നൽകിയപ്പോൾ ഇതൊക്കെ നല്ല ചെലവുള്ള ഒന്നാണ്. ഈ യാഗങ്ങളൊക്കെ മാത്രവുമല്ല, ഈ യാഗങ്ങളിൽ സാമാന്യ ജനത്തിന് പോലും ദേവന്മാരെ ദർശിക്കാൻ കഴിയുന്നു. ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. എല്ലാ സാധാരണ ജനങ്ങൾക്ക് പോലും ദേവന്മാരെ ദർശിക്കാൻ. ഏത് കാലമാണിത്? കലികാലത്തിലാണ് പരീക്ഷിത് മഹാരാജാവ് രാജ്യം ഭരിക്കുന്നത് അല്ലെ. ആ ഒരു സമയത്ത് തന്നെ, അതായത് ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗം സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു യുഗസന്ധ്യ എന്ന് പറയുന്ന ആ ഒരു ടൈമിലാണ് പരീക്ഷിത് മഹാരാജാവ് രാജ്യം ഭരിച്ചത്. ആ സമയത്ത് 3 യാഗങ്ങൾ നടത്തി. ആ യാഗത്തിൽ സന്നിഹിതരായിട്ട് എല്ലാ സാധാരണക്കാർക്ക് പോലും ദേവന്മാരെയൊക്കെ ദർശിക്കാൻ സാധിച്ചു. ആർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിജി. ഉന്നത ലോകത്തിലെ നിവാസികൾക്ക് ഗോളാന്തര യാത്ര സുഗമമാണെന്ന് ഈ ശ്ലോകത്തിൽ നിന്നും കാണാം. പ്രഭാവശാലികളായ രാജാക്കന്മാരും ചക്രവർത്തിമാരും അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളിൽ പങ്കെടുക്കാനായി സ്വർഗലോകവാസികളായ ദേവന്മാർ പതിവായി ഭൂമി സന്ദർശിച്ചിരുന്നു എന്ന് നാം ഭാഗവതത്തിലെ നിരവധി പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെയും പരീക്ഷിത് മഹാരാജാവിന്റെ അശ്വമേധ യജ്ഞാനുഷ്ഠാന വേളയിൽ സാമാന്യ ജനങ്ങൾക്ക് പോലും യജ്ഞാനുഷ്ഠാനത്തിന്റെ ഫലമായി മറ്റു ലോകങ്ങളിൽ നിന്നുള്ള ദേവന്മാരെ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നു എന്ന് കാണാം. സാമാന്യ ജനങ്ങൾക്ക് ഭഗവാൻ അദൃശ്യൻ എന്ന പോലെ ദേവന്മാരും പൊതുവെ അഗോചരരാണ്. പക്ഷേ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരണത്താൽ സാമാന്യ ജനങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമാകും വിധം അവതരിക്കുന്നത് പോലെ മറ്റു ദേവന്മാർക്കും അവരുടെ സ്വന്തം കൃപയാൽ സാമാന്യ ജനങ്ങൾക്ക് ഗോചരരായി തീരുന്നു. ഭൂലോകവാസികളുടെ നഗ്ന നേത്രങ്ങൾക്ക് സ്വർലോകവാസികളായ ദേവന്മാർ അഗോചരരെങ്കിലും പരീക്ഷിത് മഹാരാജാവിന്റെ പ്രഭാവത്താൽ ദേവന്മാർ ദൃശ്യരാകാൻ സമ്മതിച്ചു. മഴമേഘങ്ങൾ വർഷിക്കുന്നത് പോലെ അത്തരം യജ്ഞാനുഷ്ഠാന വേളകളിൽ രാജാക്കന്മാർ യഥേഷ്ടം ദാനം ചെയ്യുന്നത് പതിവായിരുന്നു. ജലത്തിന്റെ മറ്റൊരു രൂപമാണല്ലോ മേഘം. അന്യഥാ ഭൂമിയിലെ ജലം മേഘങ്ങളായി രൂപാന്തരപ്പെടുന്നു. അതുപോലെ ഇത്തരം യജ്ഞങ്ങൾ രാജാക്കന്മാർ നൽകുന്ന ദാനം പ്രജകളിൽ നിന്നും ശേഖരിക്കുന്ന നിധിയുടെ മറ്റൊരു രൂപമാണെന്ന് പറയാം. എന്നാൽ യഥേഷ്ടം മഴ പെയ്യുന്നത് ആവശ്യത്തിലധികം എന്ന് കാണപ്പെടുന്നത് പോലെ അത്തരം രാജാക്കന്മാർ നൽകുന്ന ദാനം പ്രജകളുടെ ആവശ്യങ്ങൾക്ക് അധികമാണെന്ന് കാണാം. സംതൃപ്തരായ പ്രജകൾ രാജാവിനെതിരെ കലാപത്തിനായി സംഘടിക്കുകയില്ല. ആയതിനാൽ രാജാവിന്റെ പരമാധികാര ഭരണം മാറ്റേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. പരീക്ഷിത് മഹാരാജാവിനെ പോലൊരു രാജാവിന് പോലും മാർഗനിർദ്ദേശത്തിനായി ആത്മീയ ആചാര്യന്റെ ആവശ്യമുണ്ടായിരുന്നു. അത്തരം മാർഗനിർദ്ദേശം കൂടാതെ ആർക്കും തന്നെ ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ സാധ്യമല്ല. ആത്മീയ ഗുരു നിശ്ചയമായും പ്രാമാണികനായിരിക്കണം. ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കുന്ന ഏതൊരുവനും യഥാർത്ഥ വിജയം വരിക്കുവാൻ നിശ്ചയമായും ഒരു പ്രാമാണികനായ ആത്മീയ ഗുരുവിനെ സമീപിച്ച് അഭയം പ്രാപിക്കണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമുക്ക് മേഘങ്ങൾ എങ്ങനെയാണ് മഴ പെയ്യിക്കുന്നത്? നമുക്കറിയാം, വെള്ളം ബാഷ്പീകരിച്ച് മേഘമായി മാറി മഴയായി നമുക്ക് വരികയാണ് ചെയ്യുന്നത്. അതുപോലെ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നികുതി പിരിവിലൂടെയാണ് രാജാവ് എന്ത് ചെയ്യുന്നത്? അതേ ജനങ്ങൾക്ക് ദാനമായിട്ട് നൽകുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നികുതി കളക്ട് ചെയ്തിട്ടാണ് ആ ദാനം അവർക്ക് തന്നെ കൊടുക്കുന്നത്. അപ്പോ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ളതിൽ കവിഞ്ഞായിരുന്നു രാജാവിന്റെ ദാനം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരിക്കലും രാജാവിനെ എഗൻസ്റ്റ് വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല അല്ലെ. ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ എന്തുകൊണ്ടാണ് ഗവൺമെന്റിനെതിരെ നിൽക്കുന്നത്? നമ്മുടെ ആവശ്യങ്ങൾ അവർ ചെയ്തു തരാത്തത് കൊണ്ടാണ്. പക്ഷെ ഈ രാജാവ് അങ്ങനെയല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ രാജഭരണമാണ് യഥാർത്ഥ ശരി എന്നാണ് പ്രഭുപാദര് പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ഈ ശൂദ്രരായിട്ടുള്ള ആളുകള് തെരഞ്ഞെടുത്ത തെറ്റായ ഒരു ഭരണത്തിനേക്കാൾ നല്ലത് ശരിക്കും ഇത്തരത്തിലുള്ള ബ്രാഹ്മണരെ വില കൽപ്പിച്ച് ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം വേദവിധി പ്രകാരം രാജ്യം ഭരിക്കുന്ന ഒരു രാജാവ് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത് എന്നാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ ഇവിടെ പറഞ്ഞിരുന്നു പരീക്ഷിത് മഹാരാജാവ് സ്വയം ശുദ്ധഭക്തനാണ് അല്ലെ. വിഷ്ണുരാധൻ ജനിക്കുന്ന സമയത്ത് തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവിന് പോലും ഒരു ഗുരുവിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. എന്തിനാണ് ഗുരു? ആധ്യാത്മികമായ പുരോഗതി ആഗ്രഹിക്കുന്ന ഏതൊരാളും ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞു തരുന്നു. അതായത് ആത്മസാക്ഷാത്കാരം ഗുരുവിന്റെ കൃപ ഇല്ലാതെ നമുക്ക് ലഭിക്കില്ല. ഭഗവാനെ കിട്ടണമെങ്കിൽ ആദ്യം ഗുരു ഉണ്ടാവണം. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ ലഭിക്കുള്ളൂ എന്ന് ഇവിടെ പറഞ്ഞു തരുന്നു. യഥാർത്ഥ വിജയം വരിക്കുവാൻ നിശ്ചയമായും ഒരു പ്രാമാണികനായ ആത്മീയ ഗുരുവിനെ സമീപിച്ച് അഭയം പ്രാപിക്കണം. അതാണ് നമ്മൾ വെറുതെ സ്വീകരിച്ചാൽ പോരാ. നമ്മൾ ആ ഗുരുവിന്റെ വാക്ക്
ഉൾക്കൊള്ളണം, അഭയം പ്രാപിക്കണം. ആ ഗുരുവിന്റെ വാക്കാണ് എന്റെ തീരുമാനം എന്നുള്ളതാണ് കംപ്ലീറ്റ് സറണ്ടറിങ്. അത് ഒരു ഗുരുവിന്റെ അടുത്ത് നമുക്ക് ഉണ്ടാവണം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। हरे कृष्ण माता जी।